അടിസ്ഥാനപരമായി നമ്മൾ എല്ലാവരും തന്നെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള അഡിക്ഷൻ ഉള്ളവരാണ്. അഡിക്ഷൻ എന്നതുകൊണ്ട് തെറ്റിദ്ധരിക്കേണ്ട, പുകവലയോ മദ്യപാനമോ മാത്രമല്ല അഡിക്ഷൻ. ഷോപ്പിംഗ്, കോഫി, നെയിൽ ബൈറ്റിംഗ്, ഇന്റർനെറ്റ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം, ജങ്ക് ഫുഡ്സ്, ഇവയെല്ലാം ഒരു പരിധി വിട്ടാൽ അഡിക്ഷൻ തന്നെയാണ്. അഡിക്ഷൻ എന്നാൽ ഒരു വസ്തുവിനോടോ പ്രവർത്തനത്തിനോടോ ഉള്ള മനഃശാസ്ത്രപരമായ ആസക്തിയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു വസ്തുവിനോടോ പ്രവർത്തനത്തിനോടോ ഉള്ള ആസക്തി ഒരു ഗുഡ് ഹാബിറ്റും ആവാമല്ലോ. എന്താണ് ഒരു ഗുഡ് ഹാബിറ്റും അഡിക്ഷനും തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസങ്ങൾ? നമ്മുടെ ഹാബിറ്റ് നമ്മളെ ഹാപ്പിയറും ഹെൽത്തിയറും വെൽത്തിയറും ആക്കുന്നുണ്ട് എങ്കിൽ അതൊരു ഗുഡ് ഹാബിറ്റാണ്. ഏറ്റവും കുറഞ്ഞ പക്ഷം ഇവയിൽ രണ്ട് ഫാക്ടേഴ്സ് എങ്കിലും സാറ്റിസ്ഫൈ ചെയ്തിട്ടുണ്ടാവണം. എല്ലാ ദിവസവും ഡെയിലി ഏർലി മോർണിംഗ് 20 മിനിറ്റ്സ് ജോയിങ്ങിന് പോകുന്ന ഒരാളാണ് നിങ്ങൾ എന്ന് വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഹാപ്പിയറും ഹെൽത്തിയറും ആവുന്നു. അതിൽ കൂടി കിട്ടുന്ന എനർജി കൃത്യമായി ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾ വെൽത്തിയറും ആകുന്നു. എല്ലാ ദിവസവും രാവിലെ ഏർലി മോർണിംഗ് എഴുന്നേൽക്കുന്ന ഉടൻ ഒരു കപ്പ് കോഫി കുടിക്കുന്നതാണ് നിങ്ങളുടെ ശീലമെന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങളെ അത് ഹാപ്പിയറാക്കിയേക്കാം, പക്ഷേ ഹെൽത്തിയറോ വെൽത്തിയറോ ആക്കുന്നില്ല. കാരണം കോഫിയിൽ അടങ്ങിയിരിക്കുന്ന കഫെയിൻ ഇൻസോമിനിയ, നെർവസ്നെസ്, റെസ്റ്റ്ലെസ്നെസ് പോലെയുള്ള നെഗറ്റീവ് എഫക്റ്റ് ആയിരിക്കും തരിക. ഈ എക്സാമ്പിളിലൂടെ നമ്മളുടെ ടേക്ക് അവേ എന്തെന്നാൽ, എല്ലാ ദിവസവും ഏർലി മോർണിംഗ് ജോഗിങ്ങിന് പോകുന്നത് ഒരു ഗുഡ് ഹാബിറ്റും അതേസമയം കോഫി കുടിക്കുന്നത് ഒരു ബാഡ് ഹാബിറ്റും എന്നതാണ്. അഡിക്ഷൻ കാരണം ഉണ്ടാകാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നെഗറ്റീവ്സ് എന്തൊക്കെയാണെന്ന് നമ്മൾക്ക് ചർച്ച ചെയ്യാം. അൺഎബിൾ ടു കോൺസെൻട്രേറ്റ്, ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട പല കാര്യങ്ങളിലും പ്രോപ്പറായി ശ്രദ്ധ കൊടുക്കാൻ പറ്റാതെ ഡിസ്ട്രാക്റ്റഡ് ആവുന്നു. ഹാബിറ്റ് ലൂപ്പ് ഓർ ന്യൂറോളജിക്കൽ ലൂപ്പ്, മുൻപോട്ട് പോകുമ്പോൾ വളരെ ഡീറ്റെയിലായി തന്നെ ഇതിനെക്കുറിച്ച് നമ്മൾക്ക് പഠിക്കാം. ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഡിപ്രഷൻ, വിഷാദ രോഗം നമ്മളെ എത്രമാത്രം വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കാമെന്നത് റീസെൻ്റായി വന്ന പല ന്യൂസുകളിലൂടെ നമ്മൾക്ക് തന്നെ അറിയാവുന്നതാണ്. യു വേഴ്സസ് പ്ലഷർ, നമ്മളൊരു വസ്തുവിനോടോ പ്രവർത്തനത്തിനോടോ അഡിക്റ്റഡായി കഴിയുമ്പോൾ യു വേഴ്സസ് പ്ലഷർ എന്ന സോണിലേക്ക് പോകുന്നു. നമ്മുടെ നിലനിൽപ്പും സാമൂഹിക വളർച്ചയും സ്വയാദരവും വിട്ടുകൊടുത്തുകൊണ്ട് ആനന്ദം കണ്ടെത്തേണ്ടതാണോ നമ്മളുടെ വഴിയെന്ന് നമ്മൾ തന്നെ തീരുമാനിക്കേണ്ടിയിരിക്കുന്നു. സയൻസ് ഓഫ് ഹൗ ഹാബിറ്റ് വർക്ക്സ്, വളരെ ശാസ്ത്രീയമായി തന്നെ എങ്ങനെയാണ് ഒരു ശീലം പ്രവർത്തിക്കുന്നതെന്ന് നമ്മൾക്ക് പഠിക്കാം. ഇമേജിൽ കാണുന്നത് പോലെ തന്നെ പ്രധാനമായും 4 സ്റ്റേജുകളിൽ കൂടെയാണ് ഹാബിറ്റ് കടന്നു പോകുന്നത്. റിമൈൻഡർ ഓർ ട്രിഗർ, റൊട്ടീൻ ഓർ ബിഹേവിയർ, റിവാർഡ് ആൻഡ് റിപ്പീറ്റ്. ഇതിനെ തന്നെ ക്യൂ ക്രാമിക്സ് റെസ്പോൺസ് റിവാർഡ് എന്ന പ്രോസസ്സിലൂടെയും നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാറുണ്ട്. ആദ്യമായി റിമൈൻഡർ ഓർ ട്രിഗർ എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാം. നമ്മുടെ ബ്രെയിനിലേക്ക് നമ്മൾ ഒരു റിവാർഡ് ആഗ്രഹിക്കുന്നു എന്ന സിഗ്നൽ വിടുന്നതോടുകൂടിയാണ് റിമൈൻഡർ ഓർ ട്രിഗർ ആക്ടിവേറ്റ് ആകുന്നത്. ഈ റിവാർഡ് എന്തുമാകാം, ഫുഡ്, വാട്ടർ, സെക്സ്, മണി, ഫെയിം, പവർ, ലവ് ഓർ ഈവൻ ഫ്രണ്ട്ഷിപ്പ് പോലും ആവാം. അങ്ങനെ ആ ട്രിഗർ ആക്ടിവേറ്റ് ആയതിനു ശേഷം റിവാർഡിന് വേണ്ടി നമ്മൾ എന്ത് പ്രവർത്തനമാണോ ചെയ്യുന്നത് അതിനെയാണ് റൊട്ടീൻ എന്ന് പറയുന്നത്. അങ്ങനെ ആ റൊട്ടീൻ അല്ലെങ്കിൽ ബിഹേവിയർ ഫോളോ ചെയ്യുന്നതിലൂടെ നമ്മൾക്ക് റിവാർഡ് കിട്ടുന്നു. കിട്ടുന്ന റിവാർഡിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ ആ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെയാണ് ഒരു ഹാബിറ്റ് ഫോം ആകുന്നത്. ഈ പ്രോസസ്സിനെ ഒരു പ്രോപ്പർ എക്സാമ്പിളിൽ കൂടെ എക്സ്പ്ലെയിൻ ചെയ്യാവുന്നതാണ്. നമ്മൾ ഒരു റോഡിലൂടെ നടന്നു പോകുമ്പോൾ തൊട്ടടുത്തുള്ള ഹോട്ടലിൽ നിന്നും ഒരു ജങ്ക് ഫുഡിൻ്റെ മണം നമുക്ക് ലഭിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ആ ജങ്ക് ഫുഡ് എന്ന റിവാർഡിന് വേണ്ടി നമ്മളുടെ ബ്രെയിൻ ട്രിഗറായിരിക്കുകയാണ്. അടുത്തതായി റൊട്ടീൻ അല്ലെങ്കിൽ ബിഹേവിയർ, ആ കടയിൽ പോയി ആ ആഹാരപദാർത്ഥം നമ്മൾ പർച്ചേസ് ചെയ്യുന്നു. അങ്ങനെ റിവാർഡ് എന്ന ജങ്ക് ഫുഡ് നമുക്ക് ലഭിക്കുന്നു. അങ്ങനെ കിട്ടുന്ന ഭക്ഷണപദാർത്ഥം വളരെ സ്വാദിഷ്ടമാണ് എങ്കിൽ നമ്മളുടെ ആ ഹാബിറ്റ് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു ഹാബിറ്റ് ലൂപ്പ് അല്ലെങ്കിൽ ന്യൂറോളജിക്കൽ ലൂപ്പ് ഉണ്ടാവുന്നു. മറ്റൊരു എക്സാമ്പിൾ കൂടി നോക്കാം. ഫോണിൽ ഒരു മെസ്സേജ് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ റിമൈൻഡർ അല്ലെങ്കിൽ ട്രിഗർ ആക്ടിവേറ്റ് ആകുന്നു. ഫോൺ എടുത്ത് ആരാണ് ആ മെസ്സേജ് അയച്ചതെന്നും എന്താണ് ആ മെസ്സേജിൻ്റെ കണ്ടന്റ് എന്നും നോക്കുന്നത് റൊട്ടീൻ അല്ലെങ്കിൽ ബിഹേവിയർ ആകുന്നു. ആ മെസ്സേജ് വായിക്കുന്നതിലൂടെ കിട്ടുന്ന സാറ്റിസ്ഫാക്ഷൻ റിവാർഡാകുന്നു. അങ്ങനെ പിന്നീട് എപ്പോഴെങ്കിലും ഫോണിൽ നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ ഇതേ പ്രോസസ്സ് തുടർന്നുകൊണ്ടേയിരിക്കും. മറ്റൊരു ബാഡ് ഹാബിറ്റായ നെയിൽ ബൈറ്റിങ്ങും ഇതേ പ്രോസസ്സിൽ കൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. സ്ട്രെസ്, ആൻസൈറ്റി, ബോർഡം പോലത്തെ പ്രോബ്ലംസ് വരുമ്പോൾ ആളുകൾ പൊതുവായി നെയിൽ ബൈറ്റ് ചെയ്യുന്നു. അങ്ങനെ ചെയ്യുന്നതിലൂടെ റിലീഫ് കിട്ടുന്നതായി സ്വയം കരുതുന്നു. കിട്ടിയ റിലീഫിനാൽ സാറ്റിസ്ഫാക്ഷൻ ലഭിച്ചതുകൊണ്ട് തന്നെ ആ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. പിന്നീട് എപ്പോഴൊക്കെ ഇതേ പ്രോബ്ലംസ് വരുന്നുണ്ടോ അപ്പോഴൊക്കെ നെയിൽ ബൈറ്റ് ചെയ്യുക തന്നെ ചെയ്യും. എന്നാൽ അതേ കാര്യം തന്നെ കൺസിസ്റ്റൻ്റായി കുറേ കാലത്തേക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയും അതിൽ നിന്നൊരു റിവാർഡ് ലഭിക്കുകയും ചെയ്യുന്ന പക്ഷം നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡ് അതിനെ ഒരു ഹാബിറ്റായി ഫീഡ് ചെയ്യുന്നു. അങ്ങനെ നിങ്ങൾ കൺട്രോളിലാണ് എന്ന് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ
ആ ഒരു വസ്തുവോ പ്രവർത്തനമോ ഒരാഴ്ചത്തേക്ക് ഉപേക്ഷിക്കാൻ ശ്രമിക്കൂ. കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ഒരു സ്ട്രോങ് അഡിക്റ്റ് ആണെന്ന് മനസ്സിലാക്കുക. ആദ്യം തന്നെ മനസ്സിലാക്കുക, നോ പെയിൻ നോ ഗെയിൻ. ഒന്നും നഷ്ടപ്പെടാതെ തന്നെ എല്ലാം വെട്ടിപ്പിടിക്കുക എന്നത് പലപ്പോഴും നടക്കാത്ത ഒരു കാര്യമാണ്. അഡിക്ഷൻ ഇല്ലാതാക്കുക എന്നത് ശ്രമകരമായ ഒരു ദൗത്യമാണ്. എന്നാൽ നമ്മൾ അത് സ്വീകരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എപ്പോഴാണ് മദ്യപിക്കാനോ പുകവലിക്കാനോ തോന്നുന്നത്? എപ്പോഴാണ് ജങ്ക് ഫുഡ് കഴിക്കാൻ തോന്നുന്നത്? എന്ത് കാരണം കൊണ്ടാണ് നെയിൽ ബൈറ്റ് ചെയ്യുന്നത്? ഇങ്ങനെ തുടങ്ങി നമ്മളുടെ ജീവിതത്തിലെ ട്രിഗേഴ്സ് മനസ്സിലാക്കി അതിനെ ഒഴിവാക്കാൻ സാധിച്ചാൽ ഒരു പരിധിവരെ അഡിക്ഷൻ ഒഴിവാക്കാവുന്നതാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ സ്ഥിരമായി നടന്നു പോകുന്ന റോഡിൻ്റെ സൈഡിലുള്ള ഹോട്ടലിൽ നിന്ന് ലഭിക്കുന്ന സുഗന്ധമാണ് നിങ്ങളുടെ ട്രിഗർ എന്ന് കരുതുക. അങ്ങനെയാണെങ്കിൽ യാത്ര ചെയ്യാനായി മറ്റൊരു റോഡ് സ്വീകരിക്കുന്നതിലൂടെ ഈ ട്രിഗർ ഒഴിവാക്കാവുന്നതാണ്. നേച്ചറിലേക്ക് പോവുക, പ്രകൃതിയുടെ പച്ചപ്പും കുളിരും തിരിച്ചറിയുക, ഭൂമിയുടെ അത്ഭുതങ്ങൾ കാണുക. അത് നിങ്ങളിൽ തീർച്ചയായും മാറ്റങ്ങൾ വരുത്തും. അങ്ങനെ നമ്മളെ തന്നെ മറ്റൊരാളുടെ കണ്ണിലൂടെ നോക്കിക്കാണുമ്പോൾ നമ്മുടെ അഡിക്ഷൻ എത്രമാത്രം ശക്തവും മൂല്യമറ്റതുമായിരുന്നുവെന്നും നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒരു അഡിക്ഷൻ 21 ദിവസത്തേക്ക് ഉപേക്ഷിക്കാൻ സാധിക്കുകയാണെങ്കിൽ അടുത്ത 90 ദിവസത്തേക്ക് അത്തരം ചിന്തകൾ നമ്മളുടെ ബ്രെയിനിലേക്ക് കടന്നു വരികയില്ല എന്നാണ് സ്റ്റഡീസ് പറയുന്നത്. 21 ദിവസം ഒരു അഡിക്ഷൻ പിടിച്ചു നിർത്താൻ സാധിക്കുന്ന ഒരാൾക്ക് അടുത്ത 2 മാസം ടാർഗറ്റായി വയ്ക്കാവുന്നതാണ്. അങ്ങനെ ഓരോ തവണ ടാർഗറ്റ് ഫിനിഷ് ചെയ്യുമ്പോഴും ടാർഗറ്റ് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടേ ഇരിക്കാവുന്നതാണ്. അങ്ങനെ അഡിക്ഷനെക്കുറിച്ച് മറക്കുകയും മറ്റു പല കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആവുകയും ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അഡിക്ഷൻ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗം അല്ലാതെയാവും. ബാഡ് ഹാബിറ്റ് അല്ലെങ്കിൽ അഡിക്ഷനെ പറ്റി വളരെ പ്രധാനപ്പെട്ട പല പോയിന്റുകളും നമ്മൾ ഇവിടെ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടു എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.